മാങ്ങയുള്ള മാവുമില്ല മക്കളെ കല്ലെറിയുള്ളൂ. മലയാളത്തിലെ എല്ലാ നടന്മാർക്കും PR ഏജൻസീസ് ഉണ്ട്. അംബാനി എന്ന് പറഞ്ഞിട്ടൊരു പടം എൻ്റെ മനസ്സിലുണ്ട്. ദിലീപേട്ടനെ എനിക്ക് ഇഷ്ടമാണ്. ദിലീപേട്ടനായിട്ട് പടം ചെയ്യണം. ഇങ്ങനെ അംബാനി എന്ന് പറഞ്ഞിട്ടൊരു പടം പ്ലാനിങ് ഉണ്ട്. പിന്നെ കുറേ ആളുകൾക്കൊക്കെ ഒരു ചൊറിച്ചിലുണ്ടാവും. അതൊരു രസം. നല്ല സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ മാക്സിമം പുതിയ ആളുകളെ പ്രൊമോട്ട് ചെയ്യുക എന്നുള്ളതുണ്ട്. പിന്നെ ഒരു ഫൺ സ്റ്റോണറാണ് പടം. അപ്പോൾ പുതിയ ആളുകളാകുമ്പോൾ ഫ്രഷ്നെസ് ഉണ്ടാവും. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് ഇപ്പോൾ എന്താ പറയുക ആർട്ടിസ്റ്റും അല്ലെങ്കിൽ ഒരുപാട് പൈസ ഒന്നും മുടക്കി ഇനിയിപ്പോൾ സിനിമ ചെയ്തിട്ട് അല്ലെങ്കിൽ നമ്മൾ അത്രയും വലിയ ക്യാൻവാസിൽ ചെയ്യണം. അപ്പോൾ എനിക്ക് തോന്നുന്നത് ഓഡിയൻസിൻ്റെ മൊത്തം ഒരു പൾസ് മാറിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ബഡ്ജറ്റിൽ നല്ല സിനിമ ചെയ്യുക. അല്ല ഇർഷാദൊക്കെ നല്ല നടനാണ്, പിന്നെ ഞങ്ങളുടെ നാട്ടുകാരനാണ്. അപ്പോൾ ഞാൻ അങ്ങനെ ഒരു പടം ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിൽ ഇങ്ങനെ ആദ്യം പ്രൊഡ്യൂസേഴ്സ് ഇങ്ങനെ ജയസൂര്യ എന്നൊക്കെ പറഞ്ഞിരുന്നു. പിന്നെ ഞാൻ നോക്കിയപ്പോൾ തൃശ്ശൂർ സ്ലാങ് ആണ് ഇതിൻ്റെ മെയിൻ. തൃശ്ശൂരാണ് ഒരു ഹൈലൈറ്റ്. ഞാൻ എന്തുകൊണ്ട് നമ്മുടെ അവിടെയുള്ള ആളുകൾ ഇട്ടുകൂടാ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇർഷാദക്കാണെങ്കിൽ ഒരു ബ്രേക്ക് ആവുകയാണെങ്കിൽ പുതിയ നായകനരയിലേക്ക് ഒരു വൻ കുതിച്ച് കയറ്റാവട്ടെ. പവർ സ്റ്റാർ സെപ്റ്റംബറിൽ തുടങ്ങും. അല്ല അതിപ്പോൾ പുതുമയുള്ളതൊന്നുമല്ലല്ലോ. ഇപ്പോൾ നമ്മുടെ ഏത് ഇറങ്ങിയാലും ഇപ്പോൾ ഫ്രീക്വണ്ട് പാട്ട് ഇറങ്ങിയപ്പോൾ അതിനുണ്ടായിരുന്നു മാങ്ങയുള്ള മാവുമില്ല മക്കളെ കല്ലെറിയുള്ളൂ. ശ്രീനേട്ട മറ്റേ പറയണ പോലെ ഞാൻ അങ്ങനെ കാണുന്നുള്ളൂ. അല്ല അതതിന് ആക്ച്വലി ഞങ്ങൾ ചെയ്തതല്ല പവർ സ്റ്റാറിൻ്റെ. ഞങ്ങളത് ശരിക്കും ബാബു ചേട്ടൻ്റെ ഒരു സ്റ്റൈലിംഗ് പരിപാടി എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ടും പിന്നെ ക്യാമറ എങ്ങനെ ലുക്ക് വരണേന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ട് വെറുതെ ഒരു ചെയ്തൊരു സംഭവം. പിന്നെ ട്രെയിലർ എന്നൊക്കെ പറഞ്ഞാൽ ആളുകൾ കാണുള്ളൂ. അതാണ് അതിൽ പ്രൊഡ്യൂസറിൻ്റെ ഒന്നും പേരില്ല, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. ആരെ സെൽഫ് പ്രൊമോഷൻ ചെയ്യാത്ത എല്ലാവരും സെൽഫ് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും മലയാളത്തിലെ എല്ലാ നടന്മാർക്കും PR ഏജൻസീസ് ഉണ്ട്. എല്ലാവരും PR ചെയ്യുന്നുണ്ട്. ആർക്കും പ്രൊമോഷൻ ആഗ്രഹമില്ലാത്ത രാഷ്ട്രീയക്കാർ സിനിമക്കാർ എല്ലാവർക്കും പ്രൊമോഷൻ ആഗ്രഹമുണ്ട്. എല്ലാവർക്കും പേരും പ്രശസ്തിയും പണം തന്നെ ഉണ്ട്. അല്ലാത്തപ്പോൾ ഒരാളെ ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. അല്ല അത് ഞാനിങ്ങനെ ഒരു എന്താ പറയുക അംബാനി എന്ന് പറഞ്ഞിട്ടൊരു പടം എൻ്റെ മനസ്സിലുണ്ട്. ഒരു പയ്യൻ ഇങ്ങനെ ചോദിച്ചു, അത് ഈ ദിലീപേട്ടൻ്റെ കേസും ഇതൊക്കെ ഇട്ട് ഇങ്ങനെ എന്തോ ദിലീപേട്ടൻ്റെ ഒരു പോസ്റ്റ് ഇട്ടു. അപ്പോൾ ദിലീപേട്ടനായിട്ട് പടം ചെയ്യുമോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ ആസ് ആൻ ആക്ടർ ദിലീപേട്ടനെ എനിക്ക് ഇഷ്ടമാണ്. ദിലീപേട്ടനായിട്ട് പടം ചെയ്യണം ഇങ്ങനെ അംബാനി എന്ന് പറഞ്ഞിട്ടൊരു പടം പ്ലാനിങ് ഉണ്ട് പ്ലാനിങ് എന്ന് വെച്ചാൽ എൻ്റെ മനസ്സിലൊരു കാര്യമാണല്ലോ. അത് അതിൻ്റെ ഒന്നും ആയിട്ടില്ല. പിന്നെ പൈസയും കുറവാണ്, എടുക്കാൻ സുഖമാണ്, കംഫർട്ടാണ്. പിന്നെ കുറേ ആളുകൾക്കൊക്കെ ഒരു ചൊറിച്ചിലുണ്ടാവും. അതൊരു രസം. പടത്തിൻ്റെ തീം എന്താണെന്ന് വെച്ചാൽ ഒരു 1 ഡേ ത്രില്ലറാണ്. ഒരു നൈറ്റിൽ ഉണ്ടാവുന്ന ഒരു കഥയാണ്. അതൊരു ഫൺ മൂഡിൽ പറഞ്ഞു പോകുന്ന ഒരു സംഭവമാണ്. ഇപ്പോഴത്തെ ന്യൂ ജനറേഷനും അല്ലെങ്കിൽ ഒരു 40s ഉള്ള ആളുകൾക്കും റിലേറ്റ് ചെയ്യാൻ പറ്റാവുന്ന ഒരു സ്റ്റോറിയാണ്. ഇന്നത്തെ ഇന്നത്തെ പിള്ളേരുടെ സ്റ്റോറി. അത് ഈ പഴയ കുടുംബ സീരിയലോ അങ്ങനത്തെ ഇതൊന്നുമല്ല. എൻ്റെ പേര് സുവൈബത്തുൽ അസ്ലമിയ. ഇതിൽ നായകൻ്റെ ഭാര്യയായിട്ടാണ് അഭിനയിക്കുന്നത്. ഉമ്മ എന്നാണ് ക്യാരക്ടറും പേര്. ഇതിൽ വന്നതെന്ന് വെച്ചാൽ ഉമർക്ക വിളിച്ചിട്ട് വരുന്നതാണ് അഭിനയിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് ഇതിൽ അഭിനയിക്കാൻ പറ്റിയതിൽ. അതേപോലെ ഉമർക്കയാണെങ്കിൽ വളരെ സപ്പോർട്ടാണ്. നമുക്കിപ്പോൾ അഭിനയിക്കാൻ നമ്മളെ കൂടെ നിന്നിട്ട് നല്ല രീതിയിൽ പറഞ്ഞു തരും, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കി തരും. അതുകൊണ്ട് തന്നെ ഭയങ്കര കോൺഫിഡൻ്റ് ആണ് അഭിനയിക്കാൻ. ഇർഷാദിക്കും നല്ല ഫ്രണ്ട്ലിയാണ്. ആദ്യമൊക്കെ നമുക്ക് അറിയില്ലല്ലോ, പക്ഷേ ഇവിടെ വന്നപ്പോൾ സെറ്റിൽ വന്നപ്പോഴാണ് മനസ്സിലാവുന്നത് നല്ല ഫ്രണ്ട്ലിയാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഭാര്യ ഭർത്താവ് അത് അഭിനയിക്കുമ്പോൾ ഭയങ്കര കംഫർട്ടാണ്. ഇവിടെ 4 ഹീറോയിൻസ് ആണ്. അപ്പോൾ അതിൽ ഒരാളായിട്ടാണ് ഞാനൊരു മോഡലാണ്. അങ്ങനെ റാമ്പിൽ വെച്ച് ഇക്കനെ പരിചയപ്പെട്ടു.